ആനകളുടെയും കാട്ടാനകളുടെയും ആരോഗ്യം സംരക്ഷിക്കുന്നതുപോലെ തന്നെ പ്രധാനമാണ് സ്വന്തം ആരോഗ്യത്തിൻ്റെയും സംരക്ഷണം. 70 വയസ്സ് പ്രായം കഴിഞ്ഞ ഒരു സംഘം ഡോക്ടർമാർ അവരുടെ ആരോഗ്യത്തിന് കൽപ്പിക്കുന്ന വില കാണുക. ഈ ദൃശ്യങ്ങളിൽ തായ്ച്ചി എന്ന ഈ പരിശീലനം ചെയ്യുന്നത് തിരുവനന്തപുരത്തെ ഒരു ചെറു സംഘം ഡോക്ടർമാരാണ്. 70 വയസ്സ് കഴിഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പല പ്രതിവിധികളും തേടി. ആയുർവേദവും യോഗയുമെല്ലാം പരിഹാരമില്ല. അപ്പോഴാണ് തായ്ച്ചിയെക്കുറിച്ച് കേട്ടത്. ഇവർക്ക് ഇക്ബാൽ എന്ന നല്ല അധ്യാപകനെയും കിട്ടി. ഇത് ഞങ്ങളൊരു വലിയ ഗ്രൂപ്പിൻ്റെ ഒരു കൊച്ചു ഗ്രൂപ്പാണ്. ഈ വലിയ ഗ്രൂപ്പിൻ്റെ പേര് ഏജിങ് ഗ്രേസ്ഫുള്ളി വിമൻസ് ഗ്രൂപ്പ് എന്നാണ്. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഞങ്ങളെല്ലാം മെഡിക്കൽ കോളേജിൽ നിന്ന് അല്ലെങ്കിൽ ഹെൽത്ത് സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്ത് ഒരു 25 പേരുടെ ഒരു ഗ്രൂപ്പാണ്. ഈ ഗ്രൂപ്പ് ഞങ്ങളിപ്പോൾ ഒരു 15 വർഷം കൊണ്ട് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് കൂടുന്നതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഞങ്ങൾ മാറി മാറി ആരുടെയെങ്കിലും വീട്ടിൽ ഒരു രണ്ടര മൂന്ന് മാസത്തിൽ ഒരിക്കലും ഞങ്ങൾ എല്ലാവരും കൂടെ ആരുടെയെങ്കിലും വീട്ടിൽ കൂടും. വീട്ടിൽ കൂടുമ്പോൾ അതൊരു ഒരു പോട്ട്ലക്ക് ലഞ്ചിനാണ് കൂടുന്നത് എന്ന് പറഞ്ഞാൽ അത് ഓരോരുത്തരും ഓരോ ഐറ്റമൊക്കെ കൊണ്ടുവരും. സോ ഇറ്റ്സ് എ ഷെയറിങ് ഓഫ് നമ്മളുണ്ടാക്കിയ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം കൂടെ ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. പക്ഷേ ആ കഴിപ്പിന് ലഞ്ചിന് മുമ്പ് എപ്പോഴും ഒരു 12 മണിയാകുമ്പം വി ഹാവ് ഒരു സ്ട്രക്ചേർഡ് പ്രോഗ്രാം പോലെയുണ്ട്. ആ പ്രോഗ്രാമിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ആർക്കെങ്കിലും എന്തെങ്കിലും ന്യൂസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഷെയർ ചെയ്യും. ആരുടെയെങ്കിലും ബർത്ത്ഡേ കാണും, ആ ബർത്ത്ഡേ അന്നേരം ഞങ്ങളൊരു കേക്ക് കാണും, ബർത്ത്ഡേ വിഷു അറിയാം. അന്നേരം ഒരു വി ഗിവ് ഈച്ച് അതർ സംടൈംസ് എ ബിഗ് ഹഗ്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു കൊച്ചു സബ് ഗ്രൂപ്പാണ് ഈ ഗ്രൂപ്പ്. അതായത് ഞങ്ങളുടെ ഒരു ഗ്രൂപ്പിലെ ഒരാൾ തായ്ച്ചി പോയി ഞങ്ങളുടെ ട്രെയിനർ ഇക്ബാലിൻ്റെ അടുത്ത് പോയി. സോ ഇവിടെ വന്ന് ഞങ്ങൾക്ക് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് പലർക്കും അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. സോ ഡോക്ടർ രാധാകുമാരിയാണ് പിന്നെ അത് കോർഡിനേറ്റ് ചെയ്ത്. ഞങ്ങൾ 6 പേര് കൂടി എന്നിട്ട് ഈ തായ്ച്ചി 1 ഫെബ്രുവരി തൊട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് കുറേ നാൾ മുമ്പ് കേട്ടതാണ്. എനിക്ക് കുറച്ച് ഓർത്തോപീഡിക് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ യോഗ ഞങ്ങളൊന്ന് ചെയ്ത് നോക്കി. ആയുർവേദം പോയി കുറച്ച് പിന്നെ എന്താണ് അക്യുപങ്ക്ചർ ചെയ്തു, അലോപ്പതി ചെയ്തു. വലിയ ഗുണങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പോഴാണ് ഈ തായ്ച്ചയെക്കുറിച്ച് ഒരു വെളിയിലൊക്കെ അത് വളരെ ഈ ഓൾഡർ ഏജ് ഗ്രൂപ്പിന് പറ്റിയതാണ് കേട്ടായിരുന്നു. ഇത് ഡെയിലി ചെയ്യുകയാണെങ്കിലോ? ബിക്കോസ് ഇതിപ്പം പിന്നെ ഇന്ന് ചെയ്ത് നാളെ മുതൽ ഞാൻ മറക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതങ്ങ് മറന്നു പോകും. നമ്മളിപ്പോൾ പറഞ്ഞ് പഠിച്ചല്ലേ ഉള്ളൂ. എല്ലാ ദിവസവും ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇത് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ഒക്കെ. പക്ഷേ വലിയ സമയം വേണ്ട. 6.5 മിനിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു സമയം കണ്ടുപിടിക്കാൻ ഒക്കും. ഒരു ദിവസം 6.5 മിനിറ്റ് മാറ്റിവെക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? എന്നാൽ ഇവരെപ്പോലെ ആരോഗ്യവതികളായും ആരോഗ്യവാന്മാരായും ജീവിക്കാം. പക്ഷേ അടിസ്ഥാന പരിശീലനം വളരെ അത്യാവശ്യമാണ്. ഇത്രയും കാലത്തിനിടയിൽ ഇത്രയും ഏജ് ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാരെ എനിക്ക് ഇതുവരെയും കിട്ടിയിട്ടില്ല. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും. പ്രത്യേകിച്ചും മെഡിക്കൽ ഡോക്ടേഴ്സ് 70+ എല്ലാവരും ഏതെങ്കിലും ഒരു അസുഖമോ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരായിരിക്കും. പലരും നേരെ നിൽക്കാൻ പോലും പറ്റാത്ത കണ്ടീഷനിലാണ് ഇവിടെ വന്നത്. പക്ഷേ ഇപ്പോൾ നേരെ നിൽക്കാനും നടക്കാനും പറ്റുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അതിനിടയിൽ അവർ യോഗ ചെയ്തിട്ടുള്ളവരുണ്ട്, തിരുവാതിര ചെയ്തിട്ടുള്ളവരുണ്ട്, അതോടൊപ്പം തയ്ച്ച് ചെയ്യുന്നു. തയ്ച്ച് കുറച്ചുകൂടി ഒരു 10-20 മണിക്കൂർ കൂടെ കിട്ടിക്കഴിഞ്ഞാൽ അവർ നന്നായിട്ട് ചെയ്യും എന്നുള്ള ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. അവർക്കും അത് ആയി തുടങ്ങിയിട്ടുണ്ട്. തായ്ച്ചി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞതിൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് പേഴ്സണലി, എനിക്ക് ഒത്തിരി ആർത്രൈറ്റിസൊക്കെ ഉണ്ടായിരുന്നതാണ്. സോ ഒത്തിരി അത് ഒത്തിരി റിലീഫ് കിട്ടിയിട്ടുണ്ട്. പ്ലസ് ബാലൻസ്, പണ്ട് ഈ ഒരു കാലയിലൊന്നും നിൽക്കാൻ മേലായിരുന്നു, ഈ 75-77 വയസ്സായപ്പോഴത്തേനും. ബട്ട് നൗ അറ്റ്ലീസ്റ്റ് ഒരു കുറച്ച് സെക്കൻഡെങ്കിലും ആ ബാലൻസ് നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. സോ ഓൾഡ് ഏജ് പീപ്പിൾ ആണെങ്കിലും യു ക്യാൻ ട്രൈ ആൻഡ് മെയിൻറ്റെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. വയസ്സ് എന്നും എനിക്കിനിയൊന്നും വയ്യാന്ന് പറയാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വരാതെ ഞങ്ങളുടെ ഗ്രൂപ്പ് ഒരു പോസിറ്റീവ് മെസ്സേജ് ഗിവിങ് ഔട്ട് ടു ദി എൽഡർലി. എന്നെ സംബന്ധിച്ചിടത്തോളം ഐ തിങ്ക് ദാറ്റ്സ് എ പവർഫുൾ മെസ്സേജ്. മനസ്സാണ് എപ്പോഴും പ്രധാനം. ശരീരത്തിൻ്റെ പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ഏക ഉപാധി. അതേവേളയിൽ ശരീരം നൽകുന്ന സന്ദേശങ്ങൾ മനസ്സിലാക്കുകയും പ്രതികരിക്കുകയും വേണമെന്ന് ചുരുക്കം. അതാണ് തായ്ച്ചിയുടെ സന്ദേശം. തായ്ച്ചി ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർ ആ സംഘവുമായി ബന്ധപ്പെടുക.
ഈ ദൃശ്യങ്ങൾ കണ്ട ശേഷം സ്വയം ഈ പരിശീലനം നടത്തി അബദ്ധങ്ങളൊന്നും കാണിക്കരുത് എന്നുകൂടി വ്യക്തമാകട്ടെ. ഇനി നമുക്ക് മലപ്പുറത്തേക്ക് ചെല്ലാം. ഒരു പട്ടയം നൽകിയ ശേഷം മനുഷ്യരെ, നാട്ടുകാരെ സർക്കാർ പറ്റിച്ച റിപ്പോർട്ട്. 2010 ജനുവരിയിലാണ് മലപ്പുറം തിരുനാവായയിലെ കൊടക്കല്ലിൽ 16 കുടുംബങ്ങൾക്ക് സർക്കാർ പട്ടയം നൽകിയത്. മിച്ചഭൂമി നൽകാൻ ഉത്തരവായ ശേഷവും അളന്നു നൽകിയില്ല. ഇതിനായി മന്ത്രിയുടെ പ്രത്യേക ഉത്തരവുണ്ടായി. ഇപ്പോൾ പറയുന്നു, ഇവർക്ക് നൽകിയ ഒരേക്കർ ഭൂമിയിൽ 49 സെന്റും ഒരു സ്വകാര്യ വ്യക്തിയുടെ കയ്യിലാണെന്ന്. വാടക വീടുകളിൽ ഇവർ കഴിയുന്നു, നീതിക്കായി കാത്തിരിക്കുന്നു. ഇപ്പോൾ ഈ പട്ടയത്തിൻ്റെ ഇത് കിട്ടിയിട്ട് ഇപ്പോൾ ഇത്ര വർഷമായി, 2.5 വർഷമായി. ഇതിനെപ്പറ്റി യാതൊരു നടപടികളും ചെയ്യണില്ല, ഒന്നുമില്ല. ഞങ്ങളിങ്ങനെ ഒരുപാട് താലൂക്ക് ആഫീസിൽ അവിടെ ഇറങ്ങിക്കയറി. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട് കുമാരേട്ടൻ എന്ന് പറഞ്ഞിട്ട്, ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ഇറങ്ങിക്കയറി കാലിൻ്റെ മുട്ടൊക്കെ വേണിച്ചിട്ട് അവിടെ ഇവിടെയും പോയിരിക്കും. അങ്ങനെ ഓരോരുത്തരെ കാണും. അപ്പോൾ അവരിങ്ങനെ ഈ ഫയലായിട്ട് ഇങ്ങനെ നടക്കും. അതേമാതിരി തിരുവനന്തപുരത്തേക്ക് റവന്യൂ മന്ത്രിക്ക് ലെറ്റർ വിട്ട്, ആ ലെറ്റർ വിട്ടപ്പോൾ അതിൻ്റെ മറുപടി വന്നാൽ ഉടനെ അതിൻ്റെ ഇത് സ്വീകരിച്ച് തരുന്നതെന്ന് പറഞ്ഞിട്ട് അതായിട്ട് ഇങ്ങനെ നടന്ന് ഇങ്ങനെ ലോഡ്സ് നടക്കും. അപ്പോൾ താലൂക്ക് ആഫീസ് പോകുമ്പോൾ പറയും, അത് ഞങ്ങൾ നോക്കട്ടെ, ഞങ്ങൾ ഒരു അടുത്ത ആഴ്ച വരും, പിറ്റത്തെ ആഴ്ച വരും എന്ന് അറിയും. ഞങ്ങൾക്ക് ദിവസം ഇവിടെ നിന്നു പോവുക, അവിടെ നിന്നിട്ട് വരിക, അവിടെ പോവുക, അവിടെ ഇരിക്കുക, അവിടെ നിന്നിട്ട് വരിക. ഇതന്നെ ഒരു പണിയുള്ളൂ, വേറെ ഒന്നുമില്ല. എങ്ങനെയെങ്കിലും ഇതിന് ഞാൻ കൂലി ചെയ്ത് പണി ചെയ്തിട്ടാണ് ഓരോരോ കാര്യങ്ങൾ ഞങ്ങളുടെ വീട്ടിലത്തെ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. ഇതിപ്പോൾ എല്ലാ പട്ടയങ്ങളും കിട്ടിയതിൻ്റെ ശേഷമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ താലൂക്ക് ഓഫീസിൽ നിന്നൊരു ലെറ്റർ വന്ന്, അതിൽ എഴുതിക്കണ എങ്ങനെയെന്ന് പറഞ്ഞാൽ, ഈ 48 സെന്റ് സ്ഥലം ഒരാൾ അവകാശപ്പെട്ടിട്ട് അതിൻ്റെ ഇതിൽ തടസ്സപ്പെട്ട് നിർത്തുകയാണ്. അത് എന്തെങ്കിലും ഒരു തീരുമാനത്തിൽ എത്തുന്ന വരെ ഞങ്ങൾ ഇതുകൊണ്ട് യാതൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് തന്നിരിക്കുന്നത്. അത് ഏത് കാലത്താണ് അവർ ഇത് തരിക എന്നുള്ളത് ആർക്കറിയാം? എങ്ങനെ ഇതിൻ്റെ ഇതെന്നുള്ളത് നമുക്കറിയില്ല. കിട്ടിയിട്ട് 10 വർഷമായി. മിച്ചഭൂമിക്ക് എന്ന് പറഞ്ഞാൽ എഴുതി കൊടുത്തിട്ട് പട്ടയം കിട്ടിയിട്ട് 2 വർഷമായി. ഇതുവരെ വരുമ്പോഴൊന്നും കാണിച്ച് തന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ്, അവിടെ വെള്ളമൊന്നും ഇല്ലാത്തൊരു സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ്. സ്കൂൾക്കും മദർസക്കൊക്കെ ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നതും. പിന്നെ പണിയാണെങ്കിൽ എപ്പോഴും ഉണ്ടായിക്കോളണമെന്നില്ല. പിന്നെ ഞങ്ങൾ വീട്ടിൽ, ഞാൻ വീട്ടിലിരിക്കുകയാണ്. എന്തെങ്കിലും അവരെ കൈമന്ന് കിട്ടിയിട്ട് വാടകയും പഠിപ്പും ഇതൊക്കെ കൂടായിട്ട് ഞങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടിലായിട്ട് 10 വർഷമായി ജീവിക്കുന്നത്. കിട്ടിയിരിക്കണമെന്ന് പറഞ്ഞിട്ട് 2 വർഷമായത്. ഞങ്ങൾക്ക് പറമ്പൊന്ന് കാട്ടിത്തരികയാണെങ്കിൽ മറിച്ചിട്ടിട്ടെങ്കിലും ഞങ്ങൾക്ക് ജീവിക്കുന്നുള്ളൊരു ഇതിലാണ്. വാടക കൊടുക്കാതെ കയ്യല്ലോ എന്നുള്ളതിലാണ്. പക്ഷെ പറമ്പ് കിട്ടിയ ആധാരം കിട്ടിയപ്പോൾ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു, ഇപ്പോൾ അടുത്ത് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. പക്ഷേ 2 വർഷമായിട്ട് ഇതിനെക്കുറിച്ച് ഒരിതും പറയണമെന്നും കേൾക്കാം. ആരെല്ലാമോ ഈ വഞ്ചനയ്ക്ക് പിറകിലുണ്ട്. അധികാരവൃന്ദം ആ വഞ്ചനയ്ക്ക് കൂട്ടുനിൽക്കുന്നു. സ്ഥലത്തെ രാഷ്ട്രീയ നേതാക്കൾ നിശബ്ദത പാലിക്കുന്നു. ഈ സർക്കാർ മിച്ചുഭൂമിയിൽ, 1 ഏക്കർ സർക്കാർ മിച്ചുഭൂമിയിൽ 48 സെന്റ് സ്ഥലം ഒരു സ്വകാര്യ വ്യക്തി ഇപ്പോൾ കൈവശം വെച്ചിരിക്കുകയാണ്. സർക്കാർ ഇവിടെ ചോദിക്കാനുള്ളത്, സർക്കാരിൻ്റെ ഭൂമി എങ്ങനെ 48 സെന്റ് സ്വകാര്യ വ്യക്തിയുടെ കയ്യിലെത്തി? അതാണ് ഈ പ്രദേശത്തുകാരുടെ, ഈ കൈവശം കിട്ടിയ ആളുകളുടെയും ഈ പ്രദേശവാസികളുടെയും ജനപ്രതി എന്ന നിലയിൽ എൻ്റെയും ചോദ്യം ചിഹ്നമായി മാറുക. വില്ലേജ് ഓഫീസിൽ നിന്നൊക്കെ വന്ന് സ്കെച്ചും അതിൻ്റെ രൂപരേഖകളൊക്കെ വന്നിട്ട് പോലും ഇതിന് പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഫുൾ ഉത്തരവാദിത്വം വില്ലേജ് അധികാരികൾക്ക് തന്നെയാണ്. പക്ഷേ ഈ പാവപ്പെട്ട, അതിൽ കുടുങ്ങിയിരിക്കുന്നത് ഈ പാവപ്പെട്ട പതിച്ചു കൊടുത്ത പാവപ്പെട്ട 16 കുടുംബങ്ങളാണ്. അപ്പോൾ ഈ 16 കുടുംബങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ വളരെ അടുത്തറിയുന്ന കുടുംബങ്ങളാണ്. ഭൂമി ഒരു തുണ്ട് ഭൂമി കിട്ടാനും ഇല്ല. ഇനി വേറെ രീതിയിൽ ബന്ധുക്കൾ മുഖാന്തരം അഥവാ വേറെ ഒരു വകുപ്പിലും അവർക്ക് കിട്ടാൻ അർഹതയില്ലാത്തവരും, കിട്ടാൻ ഒരു മാർഗമില്ലാത്തവരാണ് ഈ 16 അംഗ കുടുംബങ്ങളും. മുഴുവൻ ആളുകളും ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അതിൽ ഒരു വ്യക്തി കഴിഞ്ഞ വർഷം മരണപ്പെടുകയുണ്ടായി. സർക്കാർ അത്ര ഒരു തരത്തിലുള്ളൊരു വീഴ്ചയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള വൻ വീഴ്ചയാണ്. എവിടെയില്ലാത്തൊരു സംഭവമാണ് ഈ അഴകത്തുകുളം മിച്ചഭൂമിയായിട്ട് സംബന്ധിച്ചിട്ട് തിരുനാവ വില്ലേജിൽ ഉണ്ടായിട്ടുള്ളത്. അതിനെതിരായിട്ട് ഈ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഇനിയും ഈ ഇതിൻ്റെ ഏതറ്റം വരെ പോവാനും, ഞങ്ങൾ പൊതു രംഗത്തുള്ള ആളുകളാണ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരെ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ സമരം ചെയ്തിട്ട് അതിനൊക്കെ അവർ നേടിക്കൊടുക്കും എന്നുള്ളൊരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ട്. ഈ സമരത്തിൽ നിന്നും ഇവർ പിന്മാറരുത്. സർക്കാർ ഉത്തരവിന് സർക്കാർ തന്നെ വില കൽപ്പിക്കുന്നില്ലെങ്കിൽ അതിവേഗം ബഹുദൂരത്തിനായി പുതിയ അപേക്ഷകൾ സ്വീകരിക്കുന്നതിൽ എന്തർത്ഥമാണ്? പുറപ്പെടുവിച്ച ഉത്തരവുകൾ ആദ്യം നടപ്പിലാക്കുക.